ലൈഫ് മിഷൻ പദ്ധതിക്കായി വടക്കാഞ്ചേരിയിലെ ഫ്ളാറ്റ് നിർമ്മാണം തിരക്കെട്ട് നടത്തിയതിനു പിന്നിൽ മന്ത്രിസഭയിലെ ഉന്നതന്റെ സമ്മർദ്ദമെന്ന് ആരോപണം. നിർമ്മാണ ഘട്ടങ്ങളിലൊക്കെയും ഈ മന്ത്രി പലതവണ സ്ഥലം സന്ദർശിച്ച് പുരോഗതി വിലയിരുത്തിയിരുന്നു. നഗരസഭ അധികൃതരും ഈ ഘട്ടങ്ങളിലൊക്കെ ഒപ്പമുണ്ടായിരുന്നെങ്കിലും വിവാദമായതോടെ ഒന്നും അറിഞ്ഞില്ലെന്ന് പറഞ്ഞ് തടിതപ്പാൻ നോക്കുന്നു. ദുബായ് റെഡ് ക്രസന്റ് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന പാർപ്പിട സമുച്ചയത്തിന് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷ് 1 കോടി രൂപ കമ്മീഷൻ വാങ്ങിയെന്നുള്ള വെളിപ്പെടുത്തലുകളെ തുടർന്നാണ് പുതിയ ആരോപണങ്ങൾ വെളിയിൽ വരുന്നത്. ഫ്ളാറ്റ് നിർമ്മാണം സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷിക്കുന്ന NIA സംഘത്തിൻ്റെ പരിധിയിൽ വരില്ലെങ്കിലും മറ്റ് കേന്ദ്ര ഏജൻസികൾ ഗൗരവത്തോടെയാണ് ഈ സാമ്പത്തിക ഇടപാടിനെ വീക്ഷിക്കുന്നത്. സ്വപ്നയടക്കമുള്ള പ്രതികളിൽ നിന്ന് ലഭിച്ച നിർണായക വിവരങ്ങൾ NIA കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന് കൈമാറി. വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനം ഉൾപ്പെടെ ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യങ്ങളാണ് വിവാദ ഫ്ളാറ്റ് നിർമ്മാണത്തിലൂടെ നടന്നതെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. വിവാദം ഉടലെടുത്തതോടെ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന് സമീപം നിർമ്മാണത്തിലുള്ള ഫ്ളാറ്റ് പണികൾ നിർത്തിവച്ചിരിക്കുകയാണ്. CPI നേതാവിൻ്റെ ഉടമസ്ഥയിലുള്ള സ്ഥലമാണ് നഗരസഭ ഫ്ളാറ്റ് നിർമ്മാണത്തിനായി വാങ്ങിയത്. കൗൺസിൽ യോഗങ്ങളിലൊന്നും നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അജണ്ടയിലില്ല. നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കവേ സാമ്പത്തിക ഉറവിടം തേടിയവർക്കൊക്കെ സ്പോൺസറുടെ മികവെന്നായിരുന്നു അധികൃതരുടെ മറുപടി. എന്നാൽ പണം വന്ന വഴി വിവാദമാവുകയും അഴിമതി ആരോപണം ഉയരുകയും ചെയ്തതോടെ നഗരസഭയും കൈമലർത്തി. എത്രയും വേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കണമെന്ന കർശന നിർദ്ദേശം നൽകിയ മന്ത്രിസഭയിലെ അംഗം നിയമവകുപ്പിൻ്റെ എതിർപ്പ് മറികടന്നാണ് പദ്ധതിക്ക് അംഗീകാരം നേടിയെടുത്തത്. നിർമ്മാണ കരാർ ലഭിക്കുന്നതിന് 1 കോടി രൂപ സ്വപ്നയ്ക്ക് കമ്മീഷൻ നൽകിയെന്ന് ആരോപിക്കപ്പെടുന്ന യൂണിടാക് കമ്പനി ഉടമ സന്തോഷ് ഈപ്പന്റെ മൊഴി കഴിഞ്ഞ ദിവസം NIA രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം ലൈഫ് പദ്ധതിക്ക് വേണ്ടി റെഡ് ക്രസന്റുമായി കരാറിന് സാഹചര്യമൊരുക്കിയത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി M. ശിവശങ്കർ തന്നെയാണെന്ന് അന്വേഷണ സംഘം വിലയിരുത്തുന്നു. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന നിലയിൽ തദ്ദേശഭരണ സെക്രട്ടറിക്ക് നൽകിയ കുറിപ്പനുസരിച്ച് കരാർ അംഗീകരിക്കുകയായിരുന്നു. കുറിപ്പിനൊപ്പം കരാറും അയച്ചു കൊടുത്ത ശിവശങ്കർ 24 മണിക്കൂറിനുള്ളിൽ പരിശോധിച്ച് നൽകണമെന്നും നിർദ്ദേശിച്ചിരുന്നു. 2019 ജൂലൈ 10 വിവാദ കരാറിന് അരങ്ങൊരുങ്ങിയത്. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കർ അന്നത്തെ തദ്ദേശഭരണ അഡീഷണൽ ചീഫ് സെക്രട്ടറി TK ജോസിന് കുറിപ്പ് നൽകുകയായിരുന്നു. അതായത് കരാർ ഒപ്പിടുന്നതിന് തൊട്ട് തലേന്ന് മാത്രമാണ് TK ജോസിൻ്റെ മുന്നിൽ ഫയൽ എത്തിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ UAE സന്ദർശനവേളയിൽ ഉണ്ടാക്കിയ ധാരണയനുസരിച്ചാണ് റെഡ് ക്രസന്റ് പ്രതിനിധികൾ കേരളത്തിൽ വീടില്ലാത്തവർക്ക് വീട് വയ്ക്കാൻ ധനസഹായം നൽകാൻ സന്നദ്ധത പ്രകടിപ്പിച്ചത്. കരട് കരാർ 1 ദിവസത്തിനകം നിയമവകുപ്പിനെ കൊണ്ട് പരിശോധിച്ച് നൽകണമെന്നായിരുന്നു ശിവശങ്കറിന്റെ നിർദ്ദേശം. ഇതേ തുടർന്ന് മിന്നൽ വേഗത്തിൽ ഫയൽ നീങ്ങി. സെക്ഷൻ വഴി ഫയൽ അയക്കാതെ ജൂലൈ 11 അഡീഷണൽ ചീഫ് സെക്രട്ടറി TK ജോസ് നേരിട്ട് നിയമ സെക്രട്ടറിക്ക് ഫയൽ കൈമാറി. അന്ന് ഉച്ചയോടെ തന്നെ നിയമ സെക്രട്ടറി ഫയൽ മടക്കി. എന്നാൽ കരാർ ഒപ്പിടും മുമ്പ് നയപരമായ തീരുമാനം വേണമെന്ന് നിയമ സെക്രട്ടറി ഫയലിൽ കുറിച്ചിരുന്നു. ഇതിനുശേഷമാണ് റെഡ് ക്രസന്റുമായി കരാറിൽ ഏർപ്പെടുന്നത്. നിയമ സെക്രട്ടറി നൽകിയ കരാറിൽ മാറ്റം വരുത്തിയതായി സംശയം ബലപ്പെട്ടതോടെയാണ് ലൈഫ് മിഷനിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നെഞ്ചിടിക്കുന്നത്. സ്വപ്നയ്ക്ക് ലഭിച്ച കമ്മീഷൻ ലൈഫ് മിഷൻ വഴിയാണെന്ന് NIA കണ്ടെത്തിയാൽ ഫയലിൽ ഒപ്പുവെച്ച ഉദ്യോഗസ്ഥരെല്ലാം ഉത്തരം പറയേണ്ടി വരും.